നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന കവിതാ സമാഹാരത്തിലെ 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കവിതയുടെ പേര് ആനന്ദ ഭൈരവി എന്നാണ്. ഇന്ത്യയുടെ പൈതൃകം, ഇന്ത്യയുടെ സാംസ്കാരികമായിട്ടുള്ള തലങ്ങൾ, നളന്ദയും തക്ഷശിലയും, അങ്ങനെ നൂറ്റാണ്ടുകളും ആയിരക്കണക്കിന് വർഷങ്ങളോളം പഴക്കവുമുള്ള വലിയ വലിയ വിദ്യാഭ്യാസ മന്ദിരങ്ങളും ലോകത്ത് എന്നും മുൻപന്തിയിൽ നിൽക്കാവുന്ന ഒരുപാട് കണ്ടുപിടുത്തങ്ങളുടെ നാടും ഒരുപാട് സാഹിത്യ സൃഷ്ടികളും രാമായണവും മഹാഭാരതവും ഇതെല്ലാം ജന്മം കൊണ്ട നാട്, ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം ഒത്തൊരുമയോടെ കഴിയുന്ന നാട്. പറഞ്ഞാൽ തീരില്ല നമ്മുടെ നാടിൻ്റെ ഗരിമ. കുറ്റങ്ങളും കുറവുകളും എല്ലായിടവും ഉണ്ട്, ഏറ്റക്കുറച്ചിലുകൾ എല്ലായിടവും ഉണ്ട്. പക്ഷേ കുറേയധികം രാജ്യങ്ങളിൽ ജോലി ചെയ്യാനും കുറേയധികം രാജ്യങ്ങളിൽ സഞ്ചരിക്കാനും കുറേ അനുഭവങ്ങളും കുറേ ജീവിതക്രമങ്ങളൊക്കെ നേരിട്ട് കാണാനും അനുഭവിക്കാനും കഴിഞ്ഞ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇത്രയും സ്വാതന്ത്ര്യം നമ്മുടെ നാടിനെ പോലെ കിട്ടുന്ന മറ്റൊരു രാജ്യം ലോകത്തുണ്ടോ എന്ന് സംശയമാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ പറഞ്ഞതാണ്. ഇവിടെ കിട്ടുന്ന ഈ സ്വാതന്ത്ര്യം ലോകത്ത് മറ്റൊരിടത്ത് നിന്നാലും നമുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അപ്പോൾ നമ്മുടെ നാടിൻ്റെ പുരോഗതിയും നമ്മുടെ നാട്ടിൽ നമ്മൾ ജനിച്ചു എന്നതും ഭാരത മണ്ണിൽ പിറന്നു എന്നതും ഒരു വലിയ നേട്ടം തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ജീവിതം അനർഗളമായി ഒഴുകുന്ന ഒരു നദി പോലെ കടന്നു പോകും. പക്ഷേ നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ അനുഭവങ്ങൾ എല്ലാം സ്ഥായിയായി നിലനിൽക്കും എന്നതാണ് ഈ സാഹിത്യരചന കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാലം കഴിഞ്ഞാലും ഈ സൃഷ്ടികൾ ആരെങ്കിലുമൊക്കെ ഒന്ന് മറച്ചു നോക്കിയാൽ അതിൽ പരം സന്തോഷമെന്താണ്, അതിൽ പരം നേട്ടങ്ങളെന്താണ്? അപ്പോൾ ആനന്ദ ഭൈരവി എന്ന കവിത ഉണ്ടാവാനുള്ള കാരണങ്ങൾ ഇങ്ങനെയൊക്കെ ചില ചിന്തകൾ മനസ്സിലൂടെ കടന്നു പോയതുകൊണ്ടാണ്. ഈ അവസരത്തിൽ ഈ കവിതയിലെ ഏതാനും വരികൾ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഭാരതമണ്ണിൽ ഭാരതത്തിൻ സംസ്കാരം യുഗങ്ങളോളം ഭാരതത്തിൻ സംസ്കാരം യുഗങ്ങളോളം അറിവിൻ തലങ്ങൾ അനവധിയുണ്ടിവിടെ. അറിവിൻ തലങ്ങൾ അനവധിയുണ്ടിവിടെ. ആദിമകാലം തൊട്ട് മനുഷ്യ മനസ്സിൽ അറിവിൻ വാതായനം തുറന്നിട്ടു. ആദിമകാലം തൊട്ട് മനുഷ്യ മനസ്സിൽ അറിവിൻ വാതായനം തുറന്നിട്ടു. തക്ഷശിലയും നളന്ദയും അറിവിൻ വിദ്യാക്ഷേത്രങ്ങൾ ജന്മം കൊണ്ടു. തക്ഷശിലയും നളന്ദയും അറിവിൻ വിദ്യാക്ഷേത്രങ്ങൾ ജന്മം കൊണ്ടു. ഭാരതത്തിൻ സംസ്കാരം യുഗങ്ങളോളം അറിവിൻ തലങ്ങൾ അനവധിയുണ്ടിവിടെ. അറിവിൻ തലങ്ങൾ അനവധിയുണ്ടിവിടെ. തുടർന്നുള്ള കവിതാലാപനവും ദൃശ്യാവിഷ്കാരവും നിങ്ങൾ കാണുമല്ലോ. ഈ കവിതകളെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതുമല്ലോ. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. ഭാരതത്തിൻ സംസ്കാരം
യുഗങ്ങളോളം. അറിവിൻ തലങ്ങൾ അനവധിയുണ്ടിവിടെ. ആദിമകാലം തൊട്ട് മനുഷ്യ മനസ്സിൽ അറിവിൻ വാതായനം തുറന്നിട്ടു. തക്ഷശിലയും നളന്തയും അറിവിൻ വിദ്യാക്ഷേത്രങ്ങൾ ജന്മം കൊണ്ടു. പുരാണങ്ങളും പ്രമാണങ്ങളും നിറഞ്ഞു കവിഞ്ഞു ഈ ഭൂമിയിൽ ജനിക്കാൻ കഴിഞ്ഞു. അന്തരംഗം പിടഞ്ഞു പലവട്ടം സ്വാതന്ത്ര്യത്തിൻ കാലഘട്ടം. അന്തരംഗം പിടഞ്ഞു പലവട്ടം സ്വാതന്ത്ര്യത്തിൻ കാലഘട്ടം. ഇന്നു പുണരുന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അനുകരണങ്ങൾ തെളിയുന്നീ ഭാരതാംബതൻ മക്കളിൽ അനുസ്യൂതമായി. തെളിയുന്നു സൂര്യകിരണങ്ങൾ നിരന്തരം മാനവരാശിയുടെ നന്മയ്ക്കായി. തെളിയുന്നു സൂര്യകിരണങ്ങൾ നിരന്തരം മാനവരാശിയുടെ നന്മയ്ക്കായി. ഭൈരവി രാഗത്തിൽ ജ്വലിക്കുന്ന നാദലയങ്ങൾ. ഭൈരവി രാഗത്തിൽ ജ്വലിക്കുന്ന നാദലയങ്ങൾ മറക്കാവതല്ലയെന്ന് എൻ മനം മന്ത്രിക്കുന്നു പലവട്ടം. മറക്കാവതല്ലയെന്നു എൻ മനം മന്ത്രിക്കുന്നു പലവട്ടം. ഭാരതത്തിൻ സംസ്കാരം യുഗങ്ങളോളം. അറിവിൻ തലങ്ങൾ അനവധിയുണ്ടിവിടെ. ആദിമകാലം തൊട്ട് മനുഷ്യ മനസ്സിൽ അറിവിൻ വാതായനം തുറന്നിട്ട്. തക്ഷശിലയും നളന്തയും അറിവിൻ വിദ്യാക്ഷേത്രങ്ങൾ ജന്മം കൊണ്ടു. പുരാണങ്ങളും പ്രമാണങ്ങളും നിറഞ്ഞു കവിഞ്ഞു ഈ ഭൂമിയിൽ ജനിക്കാൻ കഴിഞ്ഞു. അന്തരംഗം പിടഞ്ഞു പലവട്ടം സ്വാതന്ത്ര്യത്തിൻ കാലഘട്ടം. അന്തരംഗം പിടഞ്ഞു പലവട്ടം സ്വാതന്ത്ര്യത്തിൻ കാലഘട്ടം. ഇന്നു പുണരുന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അനുകരണങ്ങൾ തെളിയുന്നീ ഭാരതാംബതൻ മക്കളിൽ അനുസ്യൂതമായി. തെളിയുന്നു സൂര്യകിരണങ്ങൾ നിരന്തരം മാനവരാശിയുടെ നന്മയ്ക്കായി. ഭൈരവീരാഗത്തിൽ ജ്വലിക്കുന്ന നാദലയങ്ങൾ മറക്കാവതല്ലയെന്നു എൻ മനം മന്ത്രിക്കുന്നു പലവട്ടം. ഭാരതത്തിൻ സംസ്കാരം യുഗങ്ങളോളം. അറിവിൻ തലങ്ങൾ അനവധിയുണ്ടിവിടെ. ആദിമകാലം തൊട്ട് മനുഷ്യ മനസ്സിൽ അറിവിൻ വാതായനം തുറന്നിട്ടു. തക്ഷശിലയും നളന്തയും അറിവിൻ വിദ്യാക്ഷേത്രങ്ങൾ ജന്മം കൊണ്ടു. തക്ഷശിലയും നളന്തയും അറിവിൻ വിദ്യാക്ഷേത്രങ്ങൾ ജന്മം കൊണ്ടു. പുരാണങ്ങളും പ്രമാണങ്ങളും നിറഞ്ഞു കവിഞ്ഞു ഈ ഭൂമിയിൽ ജനിക്കാൻ കഴിഞ്ഞു. അന്തരംഗം പിടഞ്ഞു പലവട്ടം സ്വാതന്ത്ര്യത്തിൻ കാലഘട്ടം. അന്തരംഗം പിടഞ്ഞു പലവട്ടം സ്വാതന്ത്ര്യത്തിൻ കാലഘട്ടം. ഇന്നു പുണരുന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അനുകരണങ്ങൾ. ഇന്നു പുണരുന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അനുകരണങ്ങൾ തെളിയുന്നീ ഭാരതാംബതൻ മക്കളിൽ അനുസ്യൂതമായി. തെളിയുന്നീ ഭാരതാംബതൻ മക്കളിൽ അനുസ്യൂതമായി. തെളിയുന്നു സൂര്യകിരണങ്ങൾ നിരന്തരം മാനവരാശിയുടെ നന്മയ്ക്കായി. ഭൈരവീരാഗത്തിൽ ജ്വലിക്കുന്ന നാദലയങ്ങൾ മറക്കാവതല്ലയെന്നു മനം മന്ത്രിക്കുന്നു പലവട്ടം. മറക്കാവതല്ലയെന്നു എൻ മനം മന്ത്രിക്കുന്നു പലവട്ടം.